എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ. ശ്രീ ഷംസീർ, ഇവിടെ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ സംസാരിച്ചു പോവാം. ഒരു കാര്യം, ഈ മൂന്ന് പേരും പറഞ്ഞതിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ അണികളിൽ നിന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ ചാവേറുകളിൽ നിന്നാണ് ഇത് കൂടുതലായി ഉണ്ടാവുന്നത് എന്ന് സമർത്ഥിക്കുന്ന തരത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. അതിന് ഖണ്ഡിക്കാവുന്ന വിവരങ്ങൾ താങ്കൾക്ക് പങ്കുവെക്കാം. ഓ, ഏമാനായിരുന്നോ? സലാമുണ്ട്, ഞാൻ അറിഞ്ഞില്ല. അതില് ഇവിടെ ഇപ്പൊ നിങ്ങൾ വിളിച്ച ഒരാൾ നിരീക്ഷകൻ പറഞ്ഞ വിളിച്ചത്, പക്ഷെ നിരീക്ഷകൻ അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നത് ബി ജെ പി ആണ്. ആണോ? അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ഇവിടെ അദ്ദേഹം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇന്റർവെൻഷനെ കുറിച്ചുള്ള ക്ലാസ് എടുക്കുകയാണല്ലോ. എത്തിക്കൽ എങ്ങനെയാണ് മൊറാലിറ്റി എന്ന് പഠിപ്പിക്കല്ലേ. ഞാൻ വായിക്കാം. ശരി. വെണ്ണില ചക്കരക്കിണ്ണം കരമന കായലിൽ വീണ് കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. ഈവനിങ് തള്ളു കഴിഞ്ഞ് മരപ്പൊട്ടൻ പോകുന്ന നേരം മഞ്ഞണി സ്വർണം കൊണ്ടൊരു ലോക്കർ ഒരുക്കാൻ വാ. ആരെക്കുറിച്ചാ പറഞ്ഞ്? ഇവിടെ സോഷ്യൽ മീഡിയയിൽ ക്ലാസ് എടുക്കല്ലേ. ഇനി രണ്ടാമത്തൊരു ഒരു ദൃശ്യം കാണിക്കാൻ എനിക്ക് അനുവാദം തരണം. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇതൊരു ഫോട്ടോയാണ്. ഇതാരെക്കുറിച്ച്? ഇത് കണ്ടോ, ഇതിലെ ഇതൊരു പട്ടിയുടെ ഫോട്ടോയാണ്. ആർക്കെതിരെ? അപ്പോ ഒന്ന് അവനവൻ ആദ്യം നന്നാവണം. ഇത്രം ഒരു പട്ടിയുടെ ചിത്രമാണ് സന്ദീപാനന്ദഗിരി ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ നിരീക്ഷകനായി കൊണ്ടുവന്നിരുത്തിച്ച വ്യക്തിയുടെ പോസ്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ സൈബർ സ്പേസിനകത്ത് നല്ല രീതി സത്യസന്ധമായി ഇടപെടണം എന്ന് ക്ലാസ് എടുക്കാൻ വന്ന ഒരാൾ എടുത്ത പോസ്റ്റാണത്. എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ പോസ്റ്റുകൾ ഒന്ന് അയ്യപ്പദാസ് ഒന്ന് വെറുതെ സ്ക്രോൾ ചെയ്താൽ മനസ്സിലാക്കാം. ഇടവേളയ്ക്ക് മുമ്പ് ശ്രീ ഷംസീർ ഒരു കാര്യം വായിച്ചു, താങ്കളുടെ ഒരു പോസ്റ്റ്, അത് സന്ദീപാനന്ദഗിരിയെ കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ അത് അദ്ദേഹത്തെ കുറിച്ച് അല്ലെങ്കിൽ പിന്നെ താങ്കൾ ആരെ കുറിച്ചാണ് ഇട്ടത് എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വൈകുന്നേരത്തെ ഒരു കാര്യത്തെ കുറിച്ച് ശ്രീ ഷംസീർ രണ്ടാമത് വായിച്ചത് താങ്കൾ ആരെ കുറിച്ചിട്ടതാണ്? ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം വളരെ വ്യക്തമായിട്ട്, ഞാൻ ആരെയെങ്കിലും വിമർശിക്കുന്നുണ്ടോ എങ്കിൽ വളരെ നിശിതമായി വിമർശിക്കുന്നയാളാണ്. മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റാരെ പറ്റി, അദ്ദേഹം പറയുന്ന സന്ദീപാനന്ദഗിരിയെ പറ്റിയാണെങ്കിലും വിമർശനാത്മകമായിട്ടുള്ള പോസ്റ്റ് വളരെ കൃത്യമായി പേര് സഹിതം ഇട്ടിട്ടുള്ളതാണ്. ശ്രീ ഇവിടെ ആദർശം പറയുന്ന ശ്രീ ഷംസീർ കൊറോണ വൈറസിന് മ്യൂട്ടേഷൻ സംഭവിച്ചതാണ് കെ എം ഷാജി എന്ന് പറഞ്ഞതോ? പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരാളിനെ പറ്റി കൃത്യമായിട്ട് വിമർശിക്കുന്നുണ്ട് എങ്കിൽ ഉത്തമ ബോധ്യത്തോടുകൂടി കൃത്യമായി ആളിന്റെ പേര് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പറയുക. അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ. ഞാൻ എഴുതുന്നതിനാണ് ഞാൻ ഉത്തരവാദി, താങ്കൾ മനസ്സിലാക്കുന്നതിനല്ല. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പേര് ചാമി സുഡുവാനന്ദ കിരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. താങ്കൾക്ക് ഓസ്ട്രേലിയയിൽ രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ശാരീരികമായി ആക്രമിച്ചിരിക്കുന്ന സ്വാമി ആനന്ദഗിരിയെ പറ്റി എന്താണ് തോന്നാത്തത്? എന്താണ് അദ്ദേഹവുമായിട്ടാണ് ഈ പോസ്റ്റിന് ബന്ധമെന്ന് താങ്കൾക്ക് തോന്നാത്തതിന്റെ കാരണം എന്താണ്? അദ്ദേഹത്തിന് യോഗാഗുരുവായിട്ടുള്ള അദ്ദേഹത്തിന് ഇങ്ങോട്ട് ബെയിലിൽ ഇറക്കുന്നതിന് വേണ്ടിട്ട് ശ്രമിക്കുന്നതിനെ പറ്റിയാണ് ഈ പോസ്റ്റിന് താങ്കൾ ചിന്തിക്കാതിരുന്നത് എന്താണ്? എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ. അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? രണ്ടാമത്തേത് ഒരു പാരഡിയാണ്. ഒരു ഗായകൻ തന്നെ, ഒരു പിന്നണി ഗായകൻ തന്നെ പാടി അതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. താങ്കൾ പറയുന്നത് മുഖ്യമന്ത്രിയാണെന്ന്. അതെന്താണ് ഈ ആറുമണി തള്ളും മരപ്പൊട്ടൻ എന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയാകുമോ? അതിൽ താങ്കൾ ചക്കരക്കിണമെന്ന് പറഞ്ഞു, അത് മുഖ്യമന്ത്രിയാണോ? ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു. അല്ല താങ്കൾ, ഞാനിവിടെ പറയട്ടെ, ഇന്നലെ ചാനൽ ചർച്ചകളിൽ സുനിതാ ദേവദാസ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ അനുഭാവിയായിട്ടുള്ള ഒരാളിനെ മറ്റാരോ പറഞ്ഞിരിക്കുന്ന അപകീർത്തികരമായ കാര്യങ്ങൾ ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞ് ആ സ്ത്രീയെ കൂടുതൽ അപമാനിച്ചതുപോലെ ഇവിടെ വ്യക്തമായി പേരുപോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് സ്വാമി സന്ദീപാനന്ദഗിരിയാണെന്നും മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തിനെ സ്വന്തം പള്ളിയുടെ കുത്തി നാട്ടിക്കുന്നതിന് ശ്രമിക്കുന്നത്?